വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്നേഹസ്പർശം കൊച്ചി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VS ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ചാണ് കുടുംബാംഗങ്ങളുടെയും അന്തേവാസികളുടെയും വിവിധ കലാപരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചിയുടെ ആഭിമുഖ്യത്തിൽ പള്ളുരുത്തി കൊത്തിലങ്കോ അഗതി മന്ദിരത്തിൽ വെച്ചാണ് പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് സ്നേഹസ്പർശം സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം കൊച്ചി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VS ശ്രീജിത്ത് നിർവഹിച്ചു. അനേകായിരം കോടി മനുഷ്യർ ജീവിച്ചിരുന്നിട്ടുണ്ട്. പക്ഷെ എല്ലാ മനുഷ്യരെയും അവരുടെ മരണത്തിന് ശേഷം ഓർത്തിരിക്കാറില്ല. സ്വന്തം പരിസരവാസി പോലും ഓർത്തിരിക്കാറില്ല. പക്ഷേ അങ്ങനെ ഓർത്തിരിക്കണമെന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യനെങ്കിലും നമ്മളെ ഓർത്തിരിക്കണം എന്നുണ്ട് എങ്കിൽ അത് ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ എന്ത് ചെയ്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും നമ്മളെ ഓർത്തിരിക്കുന്നത്. അങ്ങനെ ഓർത്തിരിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യരുടെ കൂട്ടായ്മയാണ് വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചി എന്ന ഈ സംഘടന എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചി പ്രസിഡന്റ് MS ഷമീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ TA ജോസഫ് മുഖ്യാതിഥിയായി. നിങ്ങളെപ്പോലുള്ള വളരെ മനുഷ്യസ്നേഹം കൂടുതലായി പ്രകടിപ്പിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദുഃഖം കണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നിങ്ങളുടെ ഈ വോയിസ് ഓഫ് കൊച്ചി വെസ്റ്റ് കൊച്ചിയുടെ പ്രവർത്തനങ്ങളെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നു. കുംബ്ലങ്ങി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PA സഗീർ, കൊത്തിലങ്കോ സുപ്പീരിയർ ബ്രദർ ബിനോയ് പീറ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചിയിലെ കുടുംബാംഗങ്ങളുടെയും അന്തേവാസികളുടെയും വിവിധ കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് കൂടുതൽ മാറ്റുകൂട്ടി. രക്ഷാധികാരി KK ഇക്ബാൽ, സെക്രട്ടറി UP ഹുസൈൻ കോയ, ആബുജാൻ KS മുഹമ്മദ് അലി, CA ജുനൈദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. ന്യൂസ് ബ്യൂറോ, കൊച്ചി. ഹക്കോ ലേക്ക് വ്യൂ, കല്ലഞ്ചേരി, കുമ്പളങ്ങി വിപുലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റെസ്റ്റോറന്റ് പ്രവർത്തന സമയം 4 PM to 10 PM. 400ഓളം പേർക്ക് ഇരിക്കുവാൻ സൗകര്യപ്രദമായ ഹാൾ, കാർ പാർക്കിംഗ് സൗകര്യത്തോടെ ഒരുക്കിയിരിക്കുന്നു.